പിന്നെ വരാം. ഞാൻ പിന്നെ വരാം. വേണമെങ്കിൽ ഫോട്ടോസ് ഞാൻ വാട്സാപ്പ് ചെയ്ത് തരാം. അയ്യോ എനിക്ക് ഒട്ടും മനസ്സിലായില്ല കേട്ടോ. നൈസായിട്ട് എന്റെ നമ്പർ ചോദിച്ചെന്ന്. മേലയച്ചാ മതി. മോശം വിചാരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനെടുത്ത ഇയാളുടെ ഒരൊറ്റ ഫോട്ടോ എനിക്ക് ഇഷ്ടമായിട്ടില്ല. യു ആർ വെരി ബ്യൂട്ടിഫുൾ. ഇയാളുടെ കണ്ണ്, യുവർ ഫേസ്, ചിരി, ഇതൊന്നും എനിക്ക് കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. മെയിൽ ഐ ഡി അല്ല ഇമെയിൽ ഐ ഡി. It was lovely meeting you, Nitya. I'm Arun.